ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ട്രൈസ് കെ ടി യു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഡിസൈൻ പ്രോബ്ലം ഫോർ ലോഞ്ചിറ്റ്യൂഡിനൽ ബോയിലർ ആണ്. ഇപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ നോക്കാം. ഡിസൈൻ എ ലോഞ്ചിറ്റ്യൂഡിനൽ ജോയിൻറ്റ് ഫോർ എ ബോയിലർ ഓഫ് 2 meter ഡയമീറ്റർ സബ്ജക്റ്റഡ് ടു എ പ്രഷർ ഓഫ് 1 MPa. ദ ലോഞ്ചിറ്റ്യൂഡിനൽ പോയിന്റ് ഈസ് എ ട്രിപ്പിൾ റിവറ്റഡ് ബഡ് ജോയിൻറ്റ് വിത്ത് ഈക്വൽ കവർ ആൻഡ് എഫിഷ്യൻസി ഓഫ് 85%. ആൻഡ് ദ പിച്ച് ഓഫ് ദ ഔട്ടർ റോ ഈസ് ട്വൈസ് ദ പിച്ച് ഓഫ് ദ ഇന്നർ റോ. The yield stress for the plate and rivet material is 35.3 MPa. Take factor of safety of 3 for tension, 5 for shear and 2 for crushing. അപ്പോൾ നമുക്ക് നോക്കാം, നമ്മൾ ഇതിൻ്റെ ഡിസൈൻ വരയ്ക്കണം. അപ്പോൾ ഇതാണ് അതിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ അവർ പറഞ്ഞിട്ടുണ്ട് ട്വൈ ട്രിപ്പിൾ റിവറ്റഡ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ട്രിപ്പിൾ റിവറ്റഡ് വലിച്ചു. പിന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ട് ടൈസ് ദ പിച്ച് ഓഫ് ദ ഇന്നർ റോ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കവർ പ്ലേറ്റ് ഈക്വൽ കവർ പ്ലേറ്റ് ആണെന്ന് പറഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ വരയ്ക്കുന്നത്. രണ്ട് കവർ പ്ലേറ്റ് ഈക്വൽ ആയതുകൊണ്ട് ഡോട്ടഡ് ലൈൻ കൊണ്ട് വരച്ചു. ഇവിടെ പറഞ്ഞിട്ടുണ്ട് പിച്ച് ഓഫ് ദ ഔട്ടർ റോ ഈസ് ട്വൈസ് ദ പിച്ച് ഓഫ് ദ ഇന്നർ റോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പിച്ച് ഓഫ് ദ ഔട്ടർ റോ ഈസ് ട്വൈസ്, ഇപ്പോൾ അവിടെ വരത്തില്ല. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. പിച്ച് ഓഫ് ദ ഇന്നർ റോ എന്ന് പറയുമ്പോൾ ഇതാണ്. അപ്പോൾ എൻ വൺ എന്ന് പറയുന്ന അപ്പോൾ 0 ആകും. ഇതാണ് പി എ. എൻ വൺ എന്ന് പറയുന്നത് 0 ആകും. ദെൻ എൻ ടു എന്ന് പറയുമ്പോഴത്തേക്ക് പിച്ച് വരുമ്പോഴത്തേക്ക് എൻ ടു എന്ന് വരുന്നത് എൻ വൺ 0 ആകും. എൻ ടു എന്ന് പറയുമ്പോൾ 1/2 + 1/2 + 1/2 + 1/2 + അതിൻ്റെ ഹാഫ് 1/2, അതാണ് ഈ 3 എണ്ണം. പിന്നെ 1/1 അത് എഴുതി, ദെൻ നെക്സ്റ്റ് താഴത്തെ 1/2 1/2 1/2, അങ്ങനെ എൻ ടു ഈക്വൽ ടു 5 എന്ന് പറഞ്ഞാൽ നമുക്ക് വരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ ഗിവൺ ഡേറ്റാസ് എഴുതുകയാണ്. ഗിവൺ ഡേറ്റാസിനകത്ത് നമ്മൾ ഡി ഐ ഈക്വൽ ടു 2 meter, 2 × 10³ mm, പി വൺ ഈക്വൽ ടു 1, എഫിഷ്യൻസി ഈക്വൽ 0.85, സിഗ്മ വൈ ഈക്വൽ ടു 353 MPa, സിഗ്മ ടി ഈക്വൽ ടു സിഗ്മ വൈ ഡിവൈഡ് ബൈ ഫാക്ടർ ഓഫ് സേഫ്റ്റി ഈക്വൽ ടു 353 / 3 ഈക്വൽ ടു 117.67 MPa, സിഗ്മ സി ഈസ് ഈക്വൽ ടു 176.5, ടോ ഈസ് ഈക്വൽ ടു സിഗ്മ വൈ ഡിവൈഡ് ബൈ ഫാക്ടർ ഓഫ് സേഫ്റ്റി ഈസ് ഈക്വൽ ടു 353 / 5 ഈക്വൽ ടു 70.6 MPa. ദെൻ സ്റ്റെപ്പ് വണ്ണിലേക്ക് പോയി കഴിഞ്ഞാൽ തിക്നെസ് ഓഫ് ദ പ്ലേറ്റ് ആണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ടി ഐ ഈക്വൽ ടു പി ഐ ഇൻ ടു ഡി ഡിവൈഡഡ് ബൈ 2 × σt × എഫിഷ്യൻസി + c ആണ്. ടി ഈക്വൽ ടു 2 ആണ്, സി എന്ന് പറയുമ്പോൾ 2 ആണ് നമ്മൾ എടുക്കുന്നത്. ദെൻ ടി ഈക്വൽ ടു 11.99 mm എന്ന് പറഞ്ഞുകൊണ്ട് വന്നു. അതിന് ഞാൻ 12 എന്ന് എടുത്തു അപ്രോക്സിമേറ്റ്ലി. സ്റ്റെപ്പ് 2 ഡയമീറ്റർ ഓഫ് ദ റിവറ്റ് ആൻഡ് റിവറ്റ് ഹോൾ. ഇപ്പോൾ ഡി ആർ ഈസ് ഈക്വൽ ടു 6√t, ദെൻ 20.78 എന്ന് പറഞ്ഞു വന്നു. സ്റ്റാൻഡേർഡ് വാല്യൂ എന്ന് പറയുമ്പോഴത്തേക്ക് ഡി ആർ ഈസ് ഈക്വൽ ടു 22 ആണ് സ്റ്റാൻഡേർഡ് വാല്യൂ. ഇതാണ് നമ്മുടെ നോമിനൽ ഡയമീറ്റർ ഓഫ് റിവറ്റ് എന്ന് പറയുന്നത്. നമുക്ക് കിട്ടിയത് 20.something ആണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഹയർ വാല്യൂ 22 ആണ്. അതാണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്, 22 ആണ്. പേജ് നമ്പർ 84, ടേബിൾ 5.3B ആണത്. ഇത് നമ്മൾ ഡി കണ്ടുപിടിക്കാനുള്ള ഇൻഡിക്കേഷൻ നമ്മൾ ഇവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു. ദെൻ സ്റ്റെപ്പ് 3 എന്ന് പറയുന്നത് പിച്ച് ഓഫ് ദ റിവറ്റ് ആണ്. പി ടി ഈക്വൽ ടു പി എസ്, ദെൻ പി മൈനസ് പി ഇൻറ്റു ടി ഇൻറ്റു സിഗ്മ ടി ഈക്വൽ ടു എൻ 1 + 1.875 × 5/4 × d²2. ദെൻ നമ്മൾ അവിടെ നിന്ന് നമ്മൾ പി ഒക്കെ കണ്ടുപിടിച്ചു. പി കണ്ടുപിടിച്ച് 217.74 mm എന്ന് പറഞ്ഞിട്ട്. ദെൻ നെക്സ്റ്റ് ഇക്വേഷൻ പി മാക്സ് ഇസ് ഈക്വൽ ടു K1t + 41 ആണ്. ദെൻ 4.63 × 12 + 41 = 96.56. ഇത് വേണ്ടി ഇവിടെ കോഫിഷ്യന്റ് ഓഫ് K1 വാല്യൂ എടുക്കുന്നത് ട്രിപ്പിൾ റിവറ്റഡ് എന്ന് പറയുന്നുണ്ട്, 3. ദെൻ ഡബിൾ ബട്ട് സ്ട്രാപ്പ്ഡ് ജോയിൻറ് എന്ന് പറയുന്നതുകൊണ്ട് 4.63 ആണ് എടുക്കുന്നത്. ഇപ്പോൾ പി ആക്ച്വലി അപ്പോൾ രണ്ട് വാല്യൂ കിട്ടി പിക്ക്. ഇപ്പോൾ സ്റ്റാൻഡേർഡ് പി വാല്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഹയർ ലോവർ വാല്യൂ ആണ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളത്. പി ആക്ച്വൽ 96.56 എടുത്തു. ഇത് സ്റ്റെപ്പ് 4 ട്രാൻസ്ഫർ സ്പിച്ച് പി ഈസ് ഈക്വൽ 2 × d ആണ്, 46 ആണ്. ദെൻ സ്റ്റെപ്പ് 5 എന്ന് പറയാൻ മാർജിൻ എം ഈസ് ഈക്വൽ 1.5 d, 34.5 mm ആണ്. ദെൻ സ്റ്റെപ്പ് 6 പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ കണ്ടുപിടിക്കുന്നത്
തിക്നെസ് ഓഫ് ദ കവർ പ്ലേറ്റ് ആണ്, കവർ പ്ലേറ്റിൻ്റെ തിക്നെസ് ആണ്. കവർ പ്ലേറ്റിൻ്റെ തിക്നെസ് പേജ് നമ്പർ 85.4 E and F ആണ്. ടി ഐ ഈക്വൽ ടു ടി സീറോ ഇസ് ഈക്വൽ 0.625, ടി ഈക്വൽ ടു 7.5 mm ആണ്. സ്റ്റെപ്പ് 7 വരുമ്പോൾ എഫിഷ്യൻസി ആണ് കാണുന്നത്. അവിടെ അപ്പോൾ പി ടി കാണുന്നതിന് ഇക്വേഷൻ പി മൈനസ് ഡി ഇൻറ്റു ടി ഇൻറ്റു സിഗ്മ ടി, അതിൽ ആൻസർ 1.03869.66. പി എസ് എന്ന് പറഞ്ഞാൽ N1+1.875 × 5/4 d²2. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് പി എസ് ഇസ് ഈക്വൽ 2.7499 × 2.93 ന്യൂട്ടൺ എന്ന് പറഞ്ഞുകൊണ്ട് തന്നു. ദെൻ പി സി ഇസ് ഈക്വൽ ടു N1T1+N2T × σc × d ആണ്. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ 243.5070 എന്ന് പറഞ്ഞു തന്നു. ലീസ്റ്റ് ഓഫ് പി ടി പി സി പി എസ് ഡിവൈഡഡ് ബൈ പി ഇൻറ്റു ടി ഇൻറ്റു സിഗ്മ ടി ഇൻറ്റു 100 ആണ് എഫിഷ്യൻസി എന്ന് പറയുന്നത്. അപ്പോൾ ലീസ്റ്റ് വാല്യൂ എന്ന് പറയുന്നത് 1.03869.66 ആണ്. പി ടി ആണ് അവിടുത്തെ ലീസ്റ്റ് വാല്യൂ വേണ്ടിയതാണ് ലീസ്റ്റ് വാല്യൂ, അത് ഞാൻ എഴുതി. അതിനുശേഷം പി എന്ന് പറഞ്ഞാൽ 96.456, പിന്നെ ടി എന്ന് വെച്ചാൽ 12, ദെൻ സിഗ്മ ടി ഈസ് ഈക്വൽ ടു 1.17.67. അപ്പോൾ എഫിഷ്യൻസി ഈസ് ഈക്വൽ ടു 76% എന്ന് പറഞ്ഞുകൊണ്ട് വന്നു.